ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരു ദീനധാരിണം ശ്രീചൈതന്യമീശ്വരം അജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സകല ലളിത ശ്രീവിശാഖാനിം താംസ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത
രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേച്ഛ കൃപാസിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ നമസ്തേ സാരസ്വതേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ, ഗുരുദേവ്ക്ക് ജയ, അനന്ത കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമുക്ക് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് എക്സാമിനിലേക്ക് കടക്കാം. നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയ ശ്ലോകം എത്രയാ? 7ാമത്തെ അല്ലേ? പുരുഷോത്തമയോഗം 7ാമത്തെ തുടങ്ങണം. 7ാമത്തെ ഓക്കെ. 7ാമത്തെ ശ്ലോകം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ശ്ലോകമാണ്. എന്താണ് ഞാൻ ഈശ്വരനാണെന്നൊക്കെ പറഞ്ഞതിൻ്റെ നേരെ, അതിന് നമ്മൾ പറയില്ലേ ഞാൻ ഈശ്വരനായി എന്നൊക്കെ പറഞ്ഞതിൻ്റെ ഒക്കെ നേരെ ഘടകവിരുദ്ധമായിട്ടുള്ള കറക്റ്റ് ഭഗവാൻ എന്താണ് നമ്മളെന്ന് പറഞ്ഞു തരുന്ന ഒരു ശ്ലോകമാണ്. അത് പറയണത് മമേ വംശ ജീവലോക ജീവഭൂത സനാതന മന ഷഷ്ടീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബന്ധരായ സകല ജീവസത്തകളും. എന്റെ ശാശ്വത അംശങ്ങൾ. അപ്പൊ എന്താണ് അംശമാണ് നമ്മൾ. അപ്പൊ ആദ്യം തന്നെ അത് മനസ്സിലാക്കണം. നമ്മള് ഭഗവാനല്ല, ഭഗവാന്റെ അംശം മാത്രമേ ഉള്ളൂ. ബദ്ധമായ ജീവിതം നയിക്കുവാൻ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. അപ്പൊ നമ്മളിവിടെ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്? 5 ഇന്ദ്രിയം അല്ലെ 6ാമത്തെ ഇന്ദ്രിയം ഉപയോഗിച്ചിട്ട്. ഭഗവാൻ 6ാമത്തെ ഇന്ദ്രിയം തന്നിട്ടുണ്ട്, അതും ഉപയോഗിച്ചിട്ട്. അതെന്താണ് ശരിക്കും 6ാമത്തെ ഇന്ദ്രിയം തന്നത്? ഭഗവാനെ മനസ്സിലാക്കാനാണ്. ആ ഇന്ദ്രിയം ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ കഷ്ടപ്പെടുക എന്ന് പറയുന്നത്. അപ്പൊ മമേ വംശ ജീവലോക. അപ്പൊ ഇതിന് നമ്മ പറയണത് നമ്മള് ഭഗവാന്റെ അംശമാണ് അല്ലെ. അപ്പൊ നമ്മളിപ്പോ ഇപ്പൊ എന്റെ കൈയിന്റെ ഒരു വിരല്. അപ്പൊ എന്റെ കൈയിന്റെ ആവശ്യം എന്താണ്? എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി എന്റെ കൈ അല്ലെ. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എനിക്ക് വേണ്ടിയാണ് കൈ പ്രവർത്തിക്കുന്നത്. കൈക്ക് ഇൻഡിപെൻഡൻസ് ഇല്ല, മനസ്സിലായി? എന്റെ കൈ എനിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതാണ് നമ്മള് ഭഗവാന്റെ ദാസന്മാരെന്ന് പറയുന്നത്. അതായത് ഞാൻ സന്തോഷിക്കുമ്പോ എന്റെ കൈ സന്തോഷിക്കും. ചുരുക്കി പറഞ്ഞു, എന്റെ എനിക്ക് ശരീരത്തിന് എന്റെ ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ എന്റെ കൈ വർക്ക് ചെയ്യാൻ തുടങ്ങും. അല്ലെങ്കിൽ കൈ വർക്ക് ചെയ്യില്ല. കാരണം എനിക്ക് ഭക്ഷണം കിട്ടുമ്പോ എന്റെ കൈ വർക്ക് ചെയ്യും. എനിക്ക് എന്റെ ബ്രെയിൻ അനുസരിച്ചാണ് എന്റെ കൈ വർക്ക് ചെയ്യാം. അപ്പൊ ഇത് തന്നെയാണ് നമ്മളും ഭഗവാന്റെ അംശമാണെന്ന് പറയുന്നതിന്റെ കാരണം തന്നെ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാനെ സന്തോഷിപ്പിക്കുന്നതോടുകൂടി നമ്മൾ സന്തോഷിക്കണം. ഭഗവാന്റെ അംശമാണത്, അതാണ് നമ്മൾ. പക്ഷെ എന്താണ് നമുക്കുള്ള പ്രത്യേകത? എന്താണ്? നമുക്ക് ഇൻഡിപെൻഡന്റ് ആവാനുള്ള പവർ ഭഗവാൻ തന്നിട്ടുണ്ട്. അതാണ് ഭഗവാൻ തന്നിട്ടുള്ള ചെറിയൊരു മിസ്റ്റേക്ക് നമുക്ക് തന്നിട്ടുള്ളത്. നമുക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് കൈകാര്യം ചെയ്യാം. അത് നമ്മൾ ദുരുപയോഗം ചെയ്യാണ്. അല്ലെങ്കിൽ അതാണ് സന്തോഷം എന്ന് വെച്ചിട്ട് മരുഭൂമിയിലെ വെള്ളം അന്വേഷിച്ച് കിടക്കണ പോലെ നമ്മളെ അന്വേഷിച്ചു കിടക്കണം. പക്ഷെ ആത്യന്തിക സുഖം എന്താണെന്ന് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഭഗവാനോടൊക്കെ തുടക്കം നമ്മൾ ചോദിക്കുന്നില്ല. ജീവാത്മാവിന്റെ അടുത്ത് തന്നെയാണ് ശരിക്കും എന്താണ് പരമാത്മാവ് ഇരിക്കുന്നത്. അപ്പൊ ജീവാത്മാവിന് അതിന് എപ്പോഴും ചലച്ചുകൊണ്ടിരിക്കുന്ന പക്ഷീനെയാണ് ഉദാഹരണം പറയുന്നത്. മറ്റേ പക്ഷി എന്ന് പറഞ്ഞത് എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത്. പരമാത്മാവ് എല്ലാവരും വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്, ഇത് ചലിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത്. ഒരിക്കലും ഇതൊന്ന് തിരിഞ്ഞു നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ജീവിതം എന്താണ് ഇങ്ങനെയെന്ന് ഒരു ചിന്താഗതി എന്ന് നമുക്ക് വരുന്നതോ, നമ്മൾ തിരിയുന്നോ, അന്ന് നമ്മളെ കാര്യം മനസ്സിലാവും. അത് എന്നാണ് നമ്മളെ തിരിച്ചറിവ് എന്ന് പറയില്ല, അതാണ് തിരിച്ചറിവ്. നമ്മൾ എന്തിനാണ് ഇവിടെ കിടന്ന് ഈ ബഹളം വെക്കുന്നത്, എന്തിനാണ് ഈ കിടന്ന് നമ്മൾ ഈ കഠിനാധ്വാനം ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ
അന്ന് കാര്യങ്ങൾ എളുപ്പമായി. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ വേദങ്ങൾ അനുസരിച്ച് ഭഗവാൻ അനേകം വിസ്തരങ്ങളിലൂടെ ആവിർഭവിക്കുന്നുണ്ട്. അപ്പൊ അതിൽ ഒരു കാര്യം കൂടെ കിട്ടാൻ പോയി, ജീവസത്തയുടെ വ്യക്തിത്വം വെളിവാകുന്നു. ഈ ശ്ലോകം പരമപുരുഷന്റെ ചെറിയൊരു അംശമാണ് ജീവാത്മാവ്. അപ്പൊ അതോട് ക്ലിയറായി നമ്മൾ എന്താണെന്ന് ഈ ശ്ലോകത്തോടുകൂടി നമുക്ക് മനസ്സിലായി. ഭഗവാന്റെ ഒരു ചെറിയൊരു അംശം മാത്രമാണ്. അതാണ്. അപ്പൊ ഞാൻ ഭഗവാൻ ആവില്ല ഒരിക്കലും. ഞാൻ ഭഗവാന്റെ ഒരു അംശമാണ്. ആ അംശം തന്നെ നമ്മളെ ചുറ്റുപാടിലുള്ള മാലിന്യം കൊണ്ട് നമ്മള് ഇതായിരിക്കണം. അപ്പൊ മാലിന്യം നീക്കി കഴിഞ്ഞാലേ നമ്മളെ പ്യുവർ ഫോമിലേക്ക് നമ്മൾ എത്തുള്ളൂ. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം എന്ന് വെച്ചാൽ പല ജന്മങ്ങളായിട്ട് നമ്മൾ കൂട്ടിയിട്ടുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേദങ്ങൾ അനുസരിച്ച് ഭഗവാൻ അനേകം വിസ്തരങ്ങൾ ആവിർഭവിക്കുന്നുണ്ട്. അവയിൽ പ്രധാനമേറിയ വിഷ്ണു തത്വത്തെ രണ്ടായി തരമുള്ള ജീവാത്മാക്കൾ എന്ന് പറയുന്നു. മറ്റു രൂപത്തിൽ പറഞ്ഞ വിഷ്ണു തത്വം സ്വാംശങ്ങളാന്ന് പറയും. അപ്പൊ പറയണത് രണ്ട് തരം ഭഗവാൻ വിസ്തരണങ്ങളുണ്ട്, അതേപോലെ തന്നെ ജീവാത്മാക്കളുണ്ട്. അപ്പൊ രണ്ട് തരം. ഒന്ന് വിസ്തരിക്കുന്നു ഭഗവാൻ. ആ വിസ്തരണത്തിലാണ് നമ്മൾ ശ്രീരാമനായാലും ശ്രീരാമസ്വാമി, അതേപോലെ തന്നെ കൂർമ്മം, വരാഹം, നരസിംഹം, ഇതൊക്കെ അതിലാ വരുന്നത്. അതൊക്കെ വിസ്തരണങ്ങളാണ് ചെയ്യുന്നത്. വിസ്തരിക്കണം ഭഗവാൻ, അല്ലെങ്കിൽ അവതരിക്കണം, മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി വരണം, അവതാരങ്ങൾ എന്ന് പറയാം. പിന്നെ അടുത്ത കാറ്റഗറിയാണ് ജീവാത്മാക്കൾ. അത് ബ്രഹ്മാവ് തൊട്ട് താഴത്തുള്ള ഏറ്റവും താഴെ ഉറുമ്പ് വരെയും ജീവാത്മാക്കളാണ്. അപ്പൊ രണ്ടു തരം ഭഗവാന്റെ ശക്തികളുണ്ട്. അപ്പൊ നമ്മൾ എന്താണ്? ആ ശക്തിയാണ്, ജീവശക്തിയാണ്. അതാണ് അംശം. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംശമല്ല, അത് അവതാരങ്ങളാണ്, അവതരിക്കുന്നവരാണ്. അത് ഭഗവാന്റെ റിഫ്ലക്ഷൻസും നമ്മൾ ഭഗവാന്റെ അംശമാണ്. അപ്പൊ അത് ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കണം. അതാണ്. അപ്പൊ അതില് ശ്രീരാമൻ, നരസിംഹം, വിഷ്ണുമൂർത്തി ഇതൊക്കെ അതിൽ വരുന്നതാണ്. ഇതില് എല്ലാവരും വൈകുണ്ഠ ഗ്രഹങ്ങളിൽ പ്രധാനമായ ദേവന്മാർ, ഒക്കെ വൈകുണ്ഠ ലോകത്ത് വരുന്ന ദേവന്മാർ. അപ്പൊ ഒരേ വൈകുണ്ഠ ലോകങ്ങൾ ഉണ്ടെങ്കിലും ആ ലോകങ്ങൾക്ക് ഒരേ ദേവന്മാരുണ്ടാവും. ദേവന്മാരെന്ന് പറഞ്ഞാൽ അവതാരങ്ങൾ ഉണ്ടാവും. ദേവന്മാരല്ല, അവിടെ അവതാരങ്ങളുണ്ടാവും. ഈ താഴത്താണ് ഭൗതിക ലോകത്തിലാണ് ദേവന്മാരൊക്കെ വരുന്നത്. മുകളിലൊക്കെ അവതാരങ്ങളാണ്. വൈകുണ്ഠ ലോകങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് അവതാരം, ഭഗവാന്റെ തന്നെ റിഫ്ലക്ഷൻസ് ആണ് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പൊ നമ്മൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താണ്? ശരിക്കും ഭഗവാന്റെ നിത്യദാസരാണ്. കാരണം ഭഗവാന്റെ അംശമാണ് നമ്മൾ. അത് എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഭഗവാന്റെ സ്വാംശങ്ങൾക്ക് വ്യക്തിഗതമായ ദൈവീഭാവം എപ്പോഴും ഉണ്ട്. അപ്പൊ നമുക്ക് എന്താണ്? ഭഗവാന്റെ അംശമായ കാരണം കൊണ്ടാണ് നമുക്കും ദൈവികമായിട്ടുള്ള ഭാവമുണ്ട്. നമ്മൾ ദൈവത്തിന്റെ തുല്യം. ദൈവത്തിന്റെ തുല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്വാളിറ്റി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ക്വാണ്ടിറ്റി ഇട്ടില്ലെങ്കിൽ ആ ക്വാളിറ്റി നമുക്ക് വന്നിട്ടുണ്ട്. അതിന് നമുക്ക് പല പവർ ഉണ്ടെന്ന് പറയുന്നതിന്റെ കാരണമാണ്. കാരണം ഭഗവാന്റെ പോലെയുള്ള ആ ശക്തി നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതേ ലെവലിലല്ലെങ്കിലും പലതും ചെയ്യാനും പ്രവർത്തിക്കാനുള്ള കഴിവ് നമുക്കുണ്ട്. അംശങ്ങൾ എന്നതിൽ ജീവാത്മാക്കൾ ഭഗവാന്റെ ഗുണാംശങ്ങളൊന്നും ഉൾക്കൊള്ളുന്നു. അവയിലൊന്നാണ് സ്വാതന്ത്ര്യം. അപ്പൊ നമുക്ക് ഭഗവാൻ തന്നിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഭഗവാന്റെ അംശമായിട്ട് നമ്മൾ തരുകയും ചെയ്ത് അതേ കൂടെ നമുക്ക് എന്നൊരു കുറച്ച് സ്വാതന്ത്ര്യം ഭഗവാൻ തന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ വേറൊരു കാര്യം പറഞ്ഞത്, നമ്മളെ ശരീരം ത്യജിച്ച് ആധ്യാത്മിക ലോകത്തിൽ പ്രവേശിക്ക് തന്റെ ആത്മീയ ശരീരം വീണ്ടും കൈക്കൊള്ളുന്നു. അപ്പൊ നമ്മൾ ആധ്യാത്മിക ലോകത്തിലേക്ക് കടക്കുമ്പോ അവിടെ നമുക്ക് വീണ്ടും നമ്മുടെ ആത്മീയ ശരീരം കൈക്കൊള്ളുന്നു. നമുക്ക് ഭൗതിക ശരീരമാണുള്ളത് അല്ലെ. ഭൗതിക ശരീരം വിട്ടു കഴിഞ്ഞാലും വീണ്ടും നമുക്ക് സൂക്ഷ്മമായിട്ടുള്ള ശരീരം നമുക്ക് വീണ്ടും ലഭിക്കും. ഈ സൂക്ഷ്മ ശരീരം വിട്ടുപോകും നമ്മളിന്ന്. ശരിക്കും നമ്മുടെ ആത്മാവ് മാത്രമായിട്ടാണ്, ഞാൻ അഹംഭാവം, ഞാനാണ് എന്നുള്ള അത് മാത്രമായിട്ടാണ് നമ്മൾ എവിടെ കടക്കുന്നത്? ആത്മീയ ലോകത്തിലേക്ക് കടക്കുന്നത്. അവിടെ വെച്ച് ഒരാൾ സ്വയം ശരീരം ത്യജിച്ച് ആത്മീയ ലോകത്തിൽ പ്രവേശിക്കുക തന്റെ ആത്മീയ ശരീരം വീണ്ടും കൈക്കൊള്ളുന്നു. അപ്പൊ നമ്മുടെ ശരീരം, സ്വന്തമായിട്ടുള്ള ശരീരം നമുക്ക് വീണ്ടും അവിടെ നിന്ന് തിരിച്ചു കിട്ടാണ് ചെയ്യുന്നത്. ഇവിടുത്തെ എല്ലാ ഡ്രസ്സുകളൊക്കെ അഴിച്ചു കളഞ്ഞ് നമ്മൾ പ്യുവർ ഫോമിലാണ് അവിടെ എത്തുന്നത്. അതിലിരുന്നു കൊണ്ട് അയാൾക്ക് പരമപുരുഷനെ മുഖത്തോട് മുഖം കാണാനും സംവദിക്കാനും അദ്ദേഹത്തെ ശരിക്കും മനസ്സിലാക്കാനും കഴിയും. അവിടെ എത്തുമ്പോഴാണ് ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഇവിടെ എന്താണ്? നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല, നമ്മൾ ഇവിടെയൊക്കെ മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അവിടെ എത്തുമ്പോഴാണ് ഭഗവാനെ നമ്മൾ മനസ്സിലാക്കുന്നത്. ആധ്യാത്മിക ഘടകങ്ങൾ എല്ലാവരും ഭഗവാന്റേത് പോലെയുള്ള ശരീരമാണുള്ളത്. അവിടെ അടുത്തത്, കാരണം അവിടെ നമുക്ക് എന്താണ്? ഭഗവാന്റെ കാരണം ഭഗവാന്റെ അംശമാണ്. അപ്പൊ ഭഗവാന്റെ ശരീരമാണ്. ആ ശരീരം എന്ന് പറഞ്ഞാൽ ആത്മീയ ശരീരമാണ്. ശരീരഘടന വിവിധ വിഷ്ണുമൂർത്തികളും ജീവാത്മാക്കളും തമ്മിൽ വ്യത്യാസമില്ല. അപ്പൊ വിഷ്ണുമൂർത്തികൾക്കും ജീവാത്മാക്കൾക്കും തമ്മിൽ വ്യത്യാസമില്ല. ശരീരഘടന എവിടെ എത്തുമ്പോൾ അവിടെ എത്തും. ഇവിടെ നമുക്ക് പല പല ശരീരങ്ങൾ ഉണ്ടാവും. പക്ഷെ അവിടെ എത്തുമ്പോൾ ഒരൊറ്റ ശരീരം ഉണ്ടാവുള്ളൂ. ആ ശരീരത്തിന്റെ ഭഗവാന്റെ ശരീരം പോലെ തന്നെ ആയിരിക്കും. ഒരു തരത്തിൽ പറഞ്ഞ മുക്താത്മാവിന് ഭഗവത്
ഭഗവാന്റെ കരുണയാൽ ഒരു ആത്മീയ ശരീരം ലഭിക്കുന്നു. അപ്പൊ ഒരു ആത്മീയ ശരീരം നമുക്ക് ലഭിക്കുന്നത് ഭഗവാന്റെ കരുണയാൽ, ഭഗവാന്റെ സേവനങ്ങൾ അനുഷ്ഠിച്ച് ഭക്തിയുത സേവനങ്ങൾ അതേപോലെ തന്നെ ആത്മീയ കാര്യങ്ങളിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാന്റെ പോലുള്ള ശരീരം നമുക്ക് ലഭിച്ചിരിക്കും. അല്ലെങ്കിൽ ഭഗവാന്റെ പോലത്തെ ശരീരമാണ് നമ്മുടെ ശരീരം, അതാണ് ആത്മീയ ശരീരം. ആത്മീയ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാലോ ഭഗവാനായിട്ട് നേരിട്ട് സംവദിക്കാൻ നമുക്ക് കഴിയുള്ളൂ. അവിടെ എത്തുമ്പോ ബാക്കിയൊന്നും നമുക്ക് എഫക്ട് ചെയ്യില്ല. അതിനിതിൽ പറയുന്നത്. ഇനി 8ാമത്തെ ശ്ലോകം. ശരീരം യദി വാപ്നോതി യജാപ്രീതി കാമദീശരാ ഗൃഹീതൈതാനി സംയാതി വായുർഗന്ധാനി വശായതേ. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങൾ എന്ന പോലെ ജീവിത സങ്കല്പങ്ങൾ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു ശരീരം ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരത്തിലേക്ക് സ്വീകരിക്കുന്നു. ഇതൊരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. അത് ഞാൻ കുറച്ച് 2 ദിവസം മുന്നേ പറഞ്ഞു ഈ ശ്ലോകത്തിനെ പറ്റി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതിക ലോകത്തിലെ ജീവസത്ത, അതായത് നമ്മൾ എന്താ സംഭവിക്കുന്നത്, കാറ്റ് ഗന്ധങ്ങൾ എന്ന പോലെ, അതായത് ജീവസത്ത ജീവാത്മാവ്, നമ്മൾ ആത്മാവ് അല്ലെ, ആ ആത്മാവ് എന്താ ചെയ്യാണ്, കാറ്റ്, അതിനെ നമ്മൾ കാറ്റോട് കൂട്ടാം. കാറ്റാണ് നമ്മളെ ജീവാത്മാവ്. കാറ്റ് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും അല്ലെ. അപ്പൊ കാറ്റ് സഞ്ചരിക്കുമ്പോൾ എന്താണ്, ഒരു നല്ല ഏരിയയിൽ എത്തുമ്പോൾ ആ കാറ്റിന്റെ സ്മെല്ല് നല്ല സ്മെല്ലായിരിക്കും. ബാഡ് സ്ഥലത്ത് എത്തുമ്പോൾ എന്തായിരിക്കും, അവിടുത്തെ ബാഡ് സ്മെല്ല് കിട്ടും അല്ലെ. അപ്പൊ കാറ്റിന് അതിന് യാതൊരു റോളും ഇല്ല. അവിടുത്തെ സാഹചര്യങ്ങളാണ് ആ കാറ്റിന് ഗന്ധം ഉണ്ടാക്കി കൊടുക്കുന്നത്. അത് നല്ല ഗന്ധാവാ അല്ലെങ്കിൽ പൊട്ട ഗന്ധാവാ, ഏത് ഗന്ധെങ്കിലും ആവാ. ഇത് തന്നെ അതുകൊണ്ടാണ് പറഞ്ഞ ആത്മാവിന് ഒരു റോളില്ല എന്ന് പറയുന്നത്. ആത്മാവിന് അവബോധത്തിനാണ് റോള്. നമ്മൾ ഏത് ചുറ്റുപാടിലാണ് ജീവിക്കുന്നത് ആ അവബോധം നമ്മളിലേക്ക് വരും. അതിനനുസരിച്ചുള്ള അവബോധമായിട്ടായിരിക്കും അത് പോണത്. മനസ്സിലായി? അപ്പൊ അടുത്ത ജന്മത്തിലേക്ക് പോകുമ്പോ ഈ അവബോധം അനുസരിച്ച് സെറ്റ് ആവണ ഒരു സ്ഥലത്ത് ചെന്ന്, അതായത് സിമ്പിൾ ആയിട്ട് പറയുമ്പോൾ ഈ സ്മെല്ല് തന്നെ, ഇപ്പൊ ചിലവർക്ക് ചില സ്മെല്ലുകൾ ഇഷ്ടപ്പെടില്ല, ചിലവർക്ക് ചില സ്മെല്ലുകൾ ഇഷ്ടപ്പെടും. നല്ല സ്മെല്ലിൽ തന്നെ നമ്മൾ നല്ല സ്മെല്ല് കിട്ടും, അതിൽ തന്നെ ചിലർക്ക് ഇഷ്ടപ്പെടാത്ത സ്മെല്ലുകൾ ഉണ്ടാവും അല്ലെ. അപ്പൊ എന്താണ്, ഇപ്പൊ ഒരാൾക്ക് റോസപ്പൂവിന്റെ മണമായിരിക്കും, ചിലർക്ക് ഒരാൾക്ക് ചന്ദനത്തിന്റെ സ്മെല്ലായിരിക്കും ഇഷ്ടം, വേറെ ആൾക്ക് വേറെ സ്മെല്ലായിരിക്കും ഇഷ്ടം. അപ്പൊ കാറ്റ് പോകുമ്പോൾ എന്താണ്, ഓരോരുത്തർക്കും അവരെ ചിന്താഗതി അനുസരിച്ച് ആ സ്മെല്ലിനോട് അവർക്ക് ഇഷ്ടം വരും അല്ലെ. ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. നമ്മൾ അടുത്ത ഇതിലേക്ക് പോകുമ്പോൾ നമ്മുടെ അവബോധം സെറ്റാണ്, ആയ ശരീരത്തിനനുസരിച്ച് നമ്മൾ അവിടെ സെറ്റ് ആവും. അപ്പൊ ഏത് ആത്മാവ് എന്ത് ചെയ്യും, ഏത് അവബോധമാണ് നമ്മളേക്കുള്ളത് ആ അവബോധമുള്ള ശരീരത്തിലേക്ക് നമ്മളെ കൊണ്ടുപോവാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ആ അവബോധത്തിലാണ് നമ്മൾ പിന്നെ ജീവിക്കുന്നത്. അതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാവിന് ഒരു റോളും ഇല്ല. അതിന് കാറ്റിനോടാണ് ഉപമിച്ച്, കാറ്റ് ഗന്ധങ്ങൾ എന്ന പോലെ തനിക്ക് ഇഷ്ടമാണെങ്കിൽ ജീവാത്മാവിന് മേന്മ കൂടിയ ശരീരം സ്വീകരിക്കാം. അപ്പൊ നമ്മൾ ഇഷ്ടമാണ്, അവബോധം നമ്മൾ സൃഷ്ടിക്കുന്നത്. അല്ലെങ്കിൽ താഴ്ന്ന തരത്തിലെടുക്കാം, തനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. കൃഷ്ണാവബോധം വളർന്ന ഒരാൾക്ക് ആധ്യാത്മിക ലോകത്തിൽ കൃഷ്ണലോകം പ്രാപിച്ച ഭഗവാന്റെ സഹചാരിയാകാം. നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്ര ഓപ്ഷൻസ് ഭഗവാൻ തന്നിട്ടുണ്ട്. അത് നമ്മൾ തെറ്റിദ്ധാരണ എല്ലാം ഭഗവാൻ സൃഷ്ടിച്ചതിലൊക്കെ ഭഗവാൻ നോക്കി, അതൊന്നും ഇല്ല. അപ്പൊ ഇതിൽ നമുക്ക് മനസ്സിലാകും നമ്മളാണ് സെലക്ട് ചെയ്യുന്നത്. ഈ ജീവിതം എങ്ങനെ വേണമെന്ന് നമ്മൾ തന്നെയാണ് സെലക്ട് ചെയ്യുന്നത്. സമയമാകുമ്പോൾ ഈ ശരീരം വിട്ടുപോയേ മതിയാവും. വരും പിറവിലെ ശരീര മാതൃക ഉൾക്കൊള്ളുന്ന സൂക്ഷ്മദേഹം അത് പുതിയതൊരു ആകൃതി എടുക്കും. അപ്പൊ സൂക്ഷ്മദേഹം, അതിന് സൂക്ഷ്മ ശരീരം, അത് എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ അടുത്ത ശരീരം എടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഇഷ്ടപ്പെട്ടത്, നമ്മൾ ചെയ്ത കർമ്മങ്ങൾക്കനുസരിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ടുള്ള ഒരു ശരീരം അടുത്ത ജന്മത്തിൽ എടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ആത്മാവിന് യാതൊരു റോളും ഇല്ല. അതാണ് പറയുന്നത്. നമുക്ക് ഇനി ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ചെയ്താലോ? അതായത് നിലവിൽ ലേറ്റ് ആവും. നമ്മ എക്സാം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? എല്ലാവരും റെഡി അല്ലേ? അതായത് ഒന്ന് നോട്ട് ചെയ്യോ? ഓക്കെ, ക്വസ്റ്റ്യൻസ് എല്ലാവരും റെഡിയാണോ? പെൻ ആൻഡ് പേപ്പർ എടുത്തിരിക്കൂ. ക്വസ്റ്റ്യൻസ് പറയാം ഞാൻ. എടുത്താ? റെഡിയാ? എടുത്തു. റെഡിയായി? റെഡിയായില്ലേ? ഓക്കെ. മാതാജി വന്നില്ലേ? നമ്മളെ
വിജയശ്രീ മാതാജി ഉണ്ടാ? വിജയശ്രീ മാതാജി ഉണ്ട് പ്രഭു, ഉണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് എക്സാം എടുക്കാം. അത് കഴിഞ്ഞിട്ട് പേരൊന്ന് മാതാജിന്റെ ടൈമിൽ ഒന്ന് നോട്ട് ചെയ്തോ. അപ്പൊ പിന്നെ അത് മാർക്ക്. ഓക്കെ, ക്വസ്റ്റ്യൻ വായിക്കാം ഞാൻ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ റെഡി ആണല്ലേ എല്ലാവരും? നിങ്ങളൊക്കെ വീഡിയോ ഒക്കെ ഒന്ന് ഓൺ ചെയ്ത് വെക്കി. ഹരേ കൃഷ്ണ. ചെയ്യാൻ പറ്റുന്നവരൊക്കെ വീഡിയോ ഓൺ ചെയ്യാം. അപ്പോ 7 മുതൽ 12 വരെയുള്ള അധ്യായത്തിൽ ഏത് യോഗത്തിലാണ് ഉൾപ്പെടുന്നത്? അതായത് നമുക്കറിയാം ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ 3 യോഗങ്ങൾ ഉണ്ടെന്ന് അറിയാം. 3ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ആദ്യത്തേത് 1 തൊട്ട് 6 വരെ, പിന്നെ 7 തൊട്ട് 12 വരെയാണ് നമ്മൾ പഠിച്ചത്. അപ്പൊ 7 തൊട്ട് 12 വരെ ആ യോഗം എന്താണ് അറിയപ്പെടുന്നത്? 7 തൊട്ടുള്ള 12 വരെയുള്ള അധ്യായത്തിന് നമ്മൾ ഒരു പേര് പറഞ്ഞിട്ടുണ്ട്. ഏത് യോഗമാണത്? ഞാനൊരു ഇത് തരാം, ഓപ്ഷൻ ഇത് പറയാം. ഫസ്റ്റത്തെ നമ്മൾ കർമ്മയോഗം എന്ന് പറയും. അപ്പൊ 7 തൊട്ട് 12 വരെയുള്ള യോഗത്തിന് എന്താണ് പേര് പറയാം? അത് 1 തൊട്ടുള്ള 6 വരെയാണ് കർമ്മയോഗം. 7 തൊട്ട് 12 വരെയുള്ള അധ്യായം ഏത് യോഗത്തിൽ ഉൾപ്പെടുന്നു? ഓക്കെ, അടുത്തത് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി എന്താണ്? ഏതാണ്? രണ്ടാമത്തെ ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി. എഴുതിയ. മൂന്നാമത്തേത് ഭഗവാനെ ഭജിക്കുന്ന സുഹൃതികൾ ആരെല്ലാം? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയൂ. ഭഗവാനെ ഭജിക്കുന്ന സുഹൃതികൾ, 4 തരം സുഹൃതികൾ ഉണ്ട്. അത് ആരൊക്കെയാണ്? കുമാരന്മാർക്കാണോ? കുമാരനല്ല, ഭഗവാനെ ഭജിക്കുന്ന സുഹൃതികൾ. 4 തരം സുഹൃതികൾ, 4 തരം ദുഷ്കൃതികളും ഉണ്ട്. അതിൽ സുഹൃതികൾ ആരൊക്കെയാണ്? എഴുതിയാ? പിന്നെ ഭൗതിക ലോകത്തിലെ ഏറ്റവും ഉന്നതമായ ഗ്രഹം ഏതാണ്? ഭൗതിക ലോകം 7-14 ലോകം ഉണ്ടെന്ന് പറഞ്ഞില്ല, അതിൽ ഏറ്റവും മുകളിലുള്ളത് അത് ഏത് ലോകമാണെന്ന്? ഭൗതിക ലോകത്തിലെ ഏറ്റവും ഉന്നതമായ ഗ്രഹം ഏതാണ്? എഴുതിയാ? അടുത്ത ശ്ലോകം. ഭഗവാന് എന്തെല്ലാം സമർപ്പിക്കാം എന്നാണ് ഭഗവാൻ 9-ാം അധ്യായത്തിൽ പറയുന്നത്. ഭഗവാനെ നമ്മൾ സമർപ്പിക്കേണ്ട ഐറ്റം പറഞ്ഞിട്ടുണ്ട്. ഇന്ന ഐറ്റം ഭഗവാനെ സമർപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. 4ാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഭൗതിക ലോകത്തിലെ ഏറ്റവും ഉന്നതമായ ഗ്രഹം. നമ്മൾ 7-14 ലോകം എന്ന് പറയില്ല, അതിൽ ഏറ്റവും മുകളിലുള്ള ഗ്രഹം ഇതുണ്ട്. എഴുതിയത്? കഴിഞ്ഞോ? അടുത്തത് യജ്ഞങ്ങളിൽ ഭഗവാൻ എന്താണ്? യജ്ഞങ്ങളിൽ, അതായത് നമ്മള് വിഭൂതി യോഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഭഗവാൻ ഈ ഇതില് ഗരുഡനാണ്, പക്ഷികളിൽ ഗരുഡൻ എന്ന് പറയുമ്പോ പോലെ തന്നെ യജ്ഞങ്ങളില് പൂജ ചെയ്യുന്നതില് അതില് ഭഗവാൻ എന്താണെന്ന് ചോദിക്കേണ്ടത്.
ഞാനൊരു ഇത് പറയാ, കലിയുഗത്തില് എന്ന് പറയില്ലേ, അതുപോലെ തന്നെ യജ്ഞങ്ങളിൽ ഭഗവാൻ എന്താണ്? ഗുരുജി ഓപ്ഷൻ തരുമോ ഗുരുജി? യജ്ഞങ്ങളിൽ ഭഗവാൻ എന്താണ്? അതിന് ഹിന്ദി ഞാൻ പറയുന്നത് ഓപ്ഷൻസ് ഇല്ല ഇതില്, കാരണം അത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. ഞാൻ വേറെ ഒരു ഹിന്ദി തരാം, നമ്മൾ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് നമ്മൾ പറയണ കാര്യമാണ്. യജ്ഞങ്ങളിൽ ഭഗവാൻ എന്താണ്? അടുത്തത് നവവിധ ഭക്തി എന്തെല്ലാം? 9 ഭക്തി ഉണ്ട്, അതിന് 3 മാർക്കാണ്. നമുക്ക് 9 തരം ഭക്തിയുദ്ധ സേവനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. 9 തരം ഉണ്ട്, അത് ഏതൊക്കെയാണ്? നവവിധ ഭക്തി പറയല്ലേ. സൈലന്റ് പ്ലീസ്. ഹരേഷ, അത് 3 മാർക്ക് കേട്ടോ. 9 എഴുതാം. എഴുതിയാ? കുറച്ച് സമയം പിടിക്കും. എഴുതി കഴിഞ്ഞില്ലേ? കഴിഞ്ഞ എല്ലാവരും? ഹരേഷ്ണ എഴുതി കഴിഞ്ഞ? കഴിഞ്ഞു. അപ്പൊ 9. പിന്നെ 2 ചോദ്യം അഡീഷൻ തരുന്നുണ്ട്. അപ്പൊ അതില് 12 എണ്ണം ഉണ്ട്. ഇതിൽ 7 ക്വസ്റ്റ്യൻ ആയി. 3-ാമത്തേനും 7-ാമത്തേന് 3 മാർക്ക്, അപ്പൊ 10 മാർക്ക് ആയി. അങ്ങനെ 10 തന്നെ ആയിരിക്കും. അപ്പൊ നമുക്ക് 2 എണ്ണം അഡീഷണൽ പറയുന്നുണ്ട്. ഭഗവാന് ഏത് രൂപത്തിലാണ് അർജുനൻ കാണാൻ ആഗ്രഹിച്ചത്? അതായത് വിശ്വരൂപത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലേ ലാസ്റ്റ്. എനിക്ക് ഭഗവാന്റെ ഈ രൂപം തന്നെ കാണിച്ചു തരാൻ പറഞ്ഞിട്ട്. അപ്പൊ ഏത് രൂപത്തിയാ അത്? വിശ്വരൂപത്തിൽ അർജുനൻ പറയുന്നുണ്ട് അല്ലെ. ലാസ്റ്റ് രൂപം കണ്ടതിന് ശേഷം ലാസ്റ്റ് പിന്നെ ലാസ്റ്റ് 9-ാമത്തെ ക്വസ്റ്റ്യൻ. അതില് വിഭൂതി യോഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതില് രുദ്രന്മാരിൽ വെച്ച് ഭഗവാൻ ആരാണെന്ന് പറയുന്നത്. രുദ്രന്മാരിൽ വെച്ചിട്ട് ഭഗവാൻ ആരാകുന്നു? രുദ്രന്മാര് 11 രുദ്രന്മാരുണ്ടെന്ന് പറയുന്നുണ്ട്. അതിൽ ഭഗവാൻ പറഞ്ഞു ഞാനാകുന്നു പറഞ്ഞിട്ടുണ്ട്. അതാരാണ്? രുദ്രന്മാരിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ഉള്ളത് ആരാണ്?
കഴിഞ്ഞോ എല്ലാരും? എഴുതി എഴുതി കഴിഞ്ഞോ? കഴിഞ്ഞില്ലേ? ഇനി എല്ലാവരും ആൻസർ ചെക്ക് ചെയ്തോ. പറയട്ടെ ആൻസർ. ഭക്തിയോഗം. ആദ്യത്തെ ഭക്തിയോഗം 7 തൊട്ട് 12 വരെ അധ്യായം എന്താ പറയണത്? ഭക്തിയോഗം. രണ്ടാമത്തെ ഏതാണ്? ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി ഏതാണ്? ഏതാ? ആണോ പ്രഭുജി? എന്താ? 9 ക്വസ്റ്റ്യൻ ആണോ? ഒരു സെക്കൻഡ് 7 തൊട്ട് 12 വരെയുള്ള അധ്യായം ഏത് യോഗത്തിൽ ഉൾപ്പെടുന്നു? ഭക്തിയോഗം. അത് 9 ക്വസ്റ്റ്യനേ ഉള്ളോ? 9 ക്വസ്റ്റ്യൻ ഉള്ളൂ. 7ാമത്തെ ചോദ്യത്തിന് മാത്രം 3 മാർക്ക്. രണ്ടാമത്തെ ബഹിരംഗ ശക്തി അല്ല, ബഹിരംഗ ശക്തി അല്ല, ജീവാത്മാവ് ഉത്കൃഷ്ട ശക്തി. ഉത്കൃഷ്ട ശക്തി ഉത്കൃഷ്ട ശക്തി ഏറ്റവും ഇതായിട്ടുള്ളത് ഉത്കൃഷ്ട ശക്തി. ശരിയാണോ? ഹരേ കൃഷ്ണ ജീവസത്ത ശരിയാണോ? എന്താ ജീവസത്ത. ജീവസത്ത കറക്റ്റാ. ഭൗതിക ലോകം എന്ന് പറയാവോ? ഹരേ കൃഷ്ണ. ഭൗതിക ലോകം എന്ന് പറയാൻ പറ്റില്ല. ഭൗതിക ലോകം നമ്മൾ ജനറൽ ആയിട്ട് പറഞ്ഞു പോയത്. എന്താ പേരെന്താ സംശയം? പറയാൻ പറ്റുമോ? ഇല്ല, ത്രിഗുണങ്ങളൊന്നും ഇതിൽ വരുന്നില്ല. ഇത് ഉത്കൃഷ്ട ശക്തി എന്ന് പറഞ്ഞാൽ ജീവാത്മാവ് അല്ലെങ്കിൽ ജീവസത്ത എന്നൊക്കെ പറയാൻ പറ്റുന്നു. പരമാത്മാവ് എന്ന് പറയത്തില്ല. പരമാത്മാവ് പറയാൻ പറ്റില്ല. യോഗമായ ആന്തരിക ശക്തി. ജീവസത്ത. ഭഗവാനെ ഭജിക്കുന്ന സുഹൃത്തുക്കൾ ആരല്ല? ഞാനും അന്വേഷിക്കുന്നു. 4 പേരല്ലേ? ദുഃഖിതർ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി, ധനകാംക്ഷി, ജിജ്ഞാസു, ദുഃഖിതൻ. പിന്നെ ഭൗതിക ലോകത്തിലെ ഏറ്റവും ഉന്നതമായ ഗ്രഹം ഏതാണ്? സത്യലോകം. ഇല്ല, ഭൗതിക ലോകത്തിലെ ഏറ്റവും വലിയ ഉന്നത ഗ്രഹം എന്നാണ് സത്യലോകം അല്ലെങ്കിൽ ബ്രഹ്മലോകം. ബ്രഹ്മാവിന്റെ സ്ഥലമല്ലേ നമ്മളെപ്പോഴും പറയില്ലേ, ബ്രഹ്മാവ് തൊട്ട് പാതാളം വരെ, ബ്രഹ്മലോകം തൊട്ട് പാതാളം വരെ എന്ന് പറയും, അല്ലെങ്കിൽ ബ്രഹ്മാവ് തൊട്ട് ഉറുമ്പ് വരെ എന്നൊക്കെ പറയില്ല നമ്മള്. അപ്പൊ ഏറ്റവും വലിയ ഉന്നതമായ ഗ്രഹം ഏറ്റവും മുകളിലുള്ളത് എത്രയാണ്? ഞാൻ പലപ്പോഴും പറയാം, ഏറ്റവും മുകളിലുള്ളത് ബ്രഹ്മലോകം. സത്യലോകം അല്ലെങ്കിൽ ബ്രഹ്മലോകം. ബ്രഹ്മാവാണ് സൃഷ്ടിയിലെ ഏറ്റവും ഉന്നത ഗ്രഹം. ബ്രഹ്മാവിന്റെയാണ്. 3ന്റെ മാർക്ക് പറഞ്ഞില്ല. 3ന്റെ മാർക്ക് 1 മാർക്ക് തന്നെയാണ്. 3ന്റെ 1 3ന്റെ 1 തന്നെയാ. അപ്പൊ അതല്ലേ നമുക്ക് കണക്ക് തെറ്റും നമ്മളെ. ഓക്കെ, അടുത്തത് ഭഗവാനെ എന്തെല്ലാം അർപ്പിക്കാമെന്നാണ് 9ാം അധ്യായത്തിൽ പറയുന്നത്. പത്രം, പുഷ്പം, ഫലം, തോയം. ഓക്കെ, അടുത്തത് യജ്ഞങ്ങളിൽ പത്രം, പുഷ്പം, ഫലം, തോയം. യജ്ഞങ്ങളിൽ നാമസങ്കീർത്തനം എന്ന് പറയാ. ജപയജ്ഞം എന്ന് പറയാ. എന്ന് പറഞ്ഞാൽ ഓക്കെ. നാമജപം എന്ന് പറയാ. ജപം നാമസങ്കീർത്തനം എന്നും പറയാ. ജപം എന്നും പറയാ. എന്ത് വേണമെങ്കിലും പറയാം. കറക്റ്റ് ജപയജ്ഞം എന്നാണ് വേട്. പക്ഷെ നാമസങ്കീർത്തനം എന്ന് പറയാ. നാമം ഉച്ചരിക്കുക ഭഗവാന്റെ. അതാണ് ആൻസർ. 6ാമത്തെ ചോദ്യം എന്തായിരുന്നു? 6ാമത്തെ യജ്ഞങ്ങളിൽ ഭഗവാൻ എന്താണ്? ബ്രഹ്മാവാണോ? ഹരേ കൃഷ്ണ. പ്രീതമാതാജി എന്താ പറഞ്ഞിട്ടുണ്ടല്ലോ, പറയൂ. രണ്ടാമത്തെ ആൻസർ കിട്ടിയില്ലേ? ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി ജീവസത്ത.
ജീവാത്മാവ്. ജീവാത്മാവ്. ജീവകണങ്ങൾ ശരിയല്ലേ? ഫസ്റ്റ് ലെവലിൽ അങ്ങനെയാണല്ലോ ടീച്ചർ തന്നത് ജീവകണങ്ങളെന്ന്. ജീവകണങ്ങൾ ശരിയാ. ജീവകണങ്ങൾ എന്ന് പറഞ്ഞാൽ ശരിയാ. ജീവഗണങ്ങൾ എന്ന് പറഞ്ഞാൽ 84 ജീവകണങ്ങളായാലും ജീവാത്മാവ് എന്നൊക്കെ പറഞ്ഞ ഒന്ന് തന്നെയാ. ഓക്കെ. ആറാമത്തെ ആൻസർ എന്തായിരുന്നു? ആറാമത്തേത് ജപയജ്ഞം. ജപയജ്ഞം നാമം, ജപയജ്ഞം. ആ ശരി. അല്ലെങ്കിൽ നാമസങ്കീർത്തനം. നാമസങ്കീർത്തനം, നാമയജ്ഞം എന്നൊക്കെ നമുക്ക് പറയാം. അങ്ങനെ നാമം ജപിക്കാം. അതാണ് ഭഗവാനെ ഏറ്റവും ഇഷ്ടമുള്ളത്. 7 പിന്നെ നവവിധ ഭക്തി എന്തെല്ലാം? ശ്രവണം, കീർത്തനം, സേവനം, സ്മരണം, സത്യം, ദാസ്യം, ആത്മനിവേദനം. അതെ, 9 ഭക്തികളുണ്ട്. അതില് 3 മാർക്കാണ്. അപ്പൊ നിങ്ങള് 3 കറക്റ്റ് ആയിട്ട് കഴിഞ്ഞാൽ 1 മാർക്ക്, 6 കറക്റ്റ് ആക്കി 2 മാർക്ക്, അതുപോലെ തന്നെ 9 കറക്റ്റ് ആയി കഴിഞ്ഞാൽ 3 മാർക്ക്. ഓക്കെ. ശ്രവണ, കീർത്തന, സ്മരണ, പാഠശാല, അർച്ചന, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. ആത്മനിവേദനം. ഒരെണ്ണം പോയാൽ ഗുരുജി എത്ര മാർക്കാ? ഏത്? എത്ര മാർക്കാ? 3 ശരിയായി കഴിഞ്ഞാൽ 1 മാർക്ക്. 1 മാർക്ക്. 6 ശരിയായി കഴിഞ്ഞാൽ 2 2 മാർക്ക്. മാർക്ക്. 9 ശരിയായി കഴിഞ്ഞാൽ 3 മാർക്ക്. 5 ശരിയായിട്ടുള്ളൂ. അപ്പോഴോ 5 ശരിയായി കഴിഞ്ഞാൽ 2 മാർക്ക്. 2 മാർക്ക്. 2.5 മാർക്ക്. 2 മാർക്കുള്ളൂ. ആയിട്ടില്ലല്ല. ഓക്കെ ഓക്കെ. 8ാമത്തെ ചോദ്യം. ഭഗവാന്റെ ഏത് രൂപത്തെയാണ് അർജുനൻ കാണാൻ ആഗ്രഹിച്ചത്? എല്ലാവരും തെറ്റിച്ചല്ലത്. ചതുർഭുജ രൂപമാണ് അർജുനൻ കാണാൻ ആഗ്രഹിച്ചത്. രാമസുന്ദര രൂപം. രൂപമാണ്. കാണാൻ ആഗ്രഹിച്ചത് ശാന്തനായതെന്നല്ലേ? ശ്യാമസുന്ദര രൂപത്തിലുള്ള ഭഗവാനെ കാണാനാണ് ഇഷ്ടപ്പെട്ടത്. അതാണ് ശ്യാമസുന്ദര രൂപം. ശ്യാമസുന്ദര രൂപമാണ് അർജുനൻ കാണാൻ ആഗ്രഹിച്ചത്. ലാസ്റ്റ് ഭഗവാൻ അത് കാണിച്ചു കൊടുക്കുകയും ചെയ്യാണ്. ലാസ്റ്റത്തെ രൂപം. അല്ല, ചതുർഭുജ രൂപം പറയുന്നില്ലേ? പിന്നെ കാണിച്ചു കൊടുത്തതാണ്. ചതുർഭുജം കാണിച്ചപ്പോ അത് പോരാ, മറ്റേത് വേണമെന്ന് പറഞ്ഞു. ശ്യാമസുന്ദരം പറഞ്ഞു. ഒരു മാർക്കല്ലേ പ്രഭുജി? അടുത്തത് ശിവൻ. അടുത്തത് രുദ്രമാലിൽ വെച്ച് ശിവൻ. ശിവൻ പരമശിവൻ. ഓക്കെ, ശിവൻ. ഹരേ കൃഷ്ണ പ്രഭു. 8ാമത്തെ കറക്റ്റ് ആൻസർ എന്താ പ്രഭു? ശ്യാമസുന്ദര രൂപം. ശ്യാമസുന്ദര രൂപം. അതെ, ചതുർഭുജ രൂപല്ല അല്ലെ? ചതുർഭുജ രൂപല്ല. അർജുനൻ കാണാൻ ആഗ്രഹിക്കുന്ന ശ്യാമസുന്ദര രൂപമാണ്. 10 മാർക്കേ ഉള്ളൂ എനിക്ക്. പ്രഭു, വേറെ ഒരു ക്വസ്റ്റ്യനും കൂടെ 3 മാർക്കിന്റെ പറഞ്ഞില്ലേ? അതേതാ? അത് 7ാമത്തെ. 7 മാത്രമേ ഉള്ളൂ 3 മാർക്കിന്റെ. 7 മാത്രമേ 3 1 2 4 4 5 6 7 10. അപ്പൊ 10 മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഫുൾ മാർക്കായി. 2 മാർക്ക് അഡീഷണൽ ആണ്. ഒരെണ്ണം തെറ്റിയിട്ടും 10 ഉണ്ടല്ലോ. 1 തെറ്റിയിട്ട് 10. 12 മാർക്ക് കിട്ടിയവർക്കും 10 മാർക്ക്, 11 മാർക്ക് കിട്ടിയവർക്കും 10 മാർക്ക്, 10 മാർക്ക് കിട്ടിയവർക്കും 10 മാർക്ക്. അത് ലാഭമായി പോയല്ലോ. 2 മാർക്ക് ഓപ്ഷൻ ആണ്. 2 ക്വസ്റ്റ്യൻ ഓപ്ഷൻ ക്വസ്റ്റ്യൻസ് ആണ്. 11 ക്വസ്റ്റ്യൻ അല്ലേ? 9 ക്വസ്റ്റ്യൻ. 9 ക്വസ്റ്റ്യൻ. സോറി, 9 ക്വസ്റ്റ്യൻ. 8 ക്വസ്റ്റ്യൻ 9 ക്വസ്റ്റ്യൻ. 11 മാർക്ക്. 11 പറഞ്ഞാൽ 10 മാർക്ക്. മാക്സിമം 10 മാർക്കാണ്. മൊത്തം 11 മാർക്കിന്റെ ക്വസ്റ്റ്യനേ ഉള്ളൂ. 11 മാർക്കല്ലേ ഉള്ളൂ ക്വസ്റ്റ്യൻ? ഉള്ളൂ. 3
12 അല്ലേ? 12 മാർക്ക് ഉണ്ട്. 12 മാർക്കിന്റെ 10 കിട്ടി. 12 ഈ മാർക്കിന് 12 മാർക്ക് എങ്ങനെയാ വരുന്നത്? 12 മാർക്ക് എങ്ങനെയാ വരുന്നത്? 11 മാർക്കല്ലേ വരുള്ളൂ 11 മൊത്തം. മാർക്കേ ഉള്ളൂ. 8 എണ്ണത്തിന് ഓരോന്നല്ലേ? ആ പിന്നെ 9ാമത്തേന് ആ. 3 മാർക്ക്. അപ്പൊ 8 3 11 മാർക്കേ ഉള്ളൂ. 11 മാർക്കേ ഉള്ളൂ. 11 മാർക്ക് മാർക്ക്. ഉള്ളു, കുഴപ്പമില്ല. അപ്പൊ അതില് നമുക്ക് 10 മാർക്കിന്റെ എടുത്താൽ മതി. 10 മാർക്ക്. അപ്പൊ ഞാൻ ഈ 2 തെറ്റുന്നു. മാതാജി ഒന്ന് പേര് നോട്ട് ചെയ്തിട്ട് മാതാജി ഒന്ന് വിളിച്ചിരിക്കും, മാർക്ക് പറഞ്ഞിരിക്കും എല്ലാവരും. വിജയശ്രീ മാതാജി. ഹരേ കൃഷ്ണ. ഞാൻ പേര് പറയാം, ഒരു മാർക്ക് പറയൂ. എന്നിട്ട് പിന്നെ ലാസ്റ്റ് പേര് വിളിക്കാത്തവരുടെ പേര് പറയാൻ മതി കേട്ടാ. ഇന്നിപ്പോ 27 പേരേ ഉള്ളൂ. ഒരു സൈലന്റ് ആവട്ടെ എല്ലാവരും ഒന്ന്, അല്ലെങ്കിൽ ഞാൻ പേര് പറയട്ടെ? പേര് പറയട്ടെ? ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ. വനജ. വനജയ്ക്ക് എത്ര മാർക്കാ? ഹരേ കൃഷ്ണ. വനജ അല്ലേ? സമയത്ത് ഉണ്ടാവില്ല, വിട്ടോളാം മാതാജി. ഉണ്ടായിരുന്നല്ലോ. ബിന്ദു. മാതാജി ഹരേ കൃഷ്ണ, എനിക്ക് 8 മാർക്സ്. ആരെ? വനജയ? അല്ല ബിന്ദു. ബിന്ദു 8 മാർക്ക്. ശരി. ഇന്ദിരാദേവി. 10. ലിനി മിത്ര. 9. മിനി പി. 8. മിനി പി ഇതിന് മുമ്പിലത്തെ എക്സാം എഴുതിയില്ല? മിനി എഴുതിണ്ട്. മിനി മുരളീധരൻ 4. മിനി മുരളീധരൻ 9 അല്ലേ? ഓക്കെ. ഇപ്പൊ 8. ഓക്കെ. ലീലാമണി. 8. മിനി പി ആരാ അപ്പൊ? അതെ, മിനി പി തന്നെയായി മിനി മുരളീധരൻ. അപ്പൊ ഈ മോട്ടറോള എഡ്ജ് 15 ആരാ? അർച്ചന. അർച്ചന കഴിഞ്ഞ ദിവസം എഴുതിയിട്ടില്ലേ ഉള്ളൂ അല്ലേ? എക്സാം എഴുതിയിട്ടില്ല. ഇപ്പൊ എത്രയാ? 8. ഓക്കെ. രാമചന്ദ്രൻ. 10. റാണി. 9. രമാദേവി. 9. 9. അപ്പൊ ശാന്ത. അർജുനൻ കാണാൻ പറ്റുന്നത് ഒരു സൗദാമിനി. 9. ശ്രീജ. ശ്രീജ 8. സൂം യൂസർ ആരാ? ലതിക അല്ലേ? ലതിക 10. കൃഷ് ഉണ്ടോ? കൃഷ് ആരാ? കൃഷ്ണപ്രിയ 9. കൃഷ് കഴിഞ്ഞ എക്സാം എഴുതിയിട്ടില്ല? നിഷാദ്. ഹരേ കൃഷ്ണ പൂജി. ഈ രണ്ടാമത്തതും 8ാമത്തതും റോങ് ആണ്. അതിനപ്പൊ എത്രയില മാർക്ക്? 10ലോ? 10. അപ്പൊ 8ആണോ? 11 മാർക്ക്. 9 വരും. 11ലോ? ക്ലാസ് ടീച്ചർ ആൻഡ് പേരൻസിന് കൊടുത്തിട്ടുണ്ട്, പോയി നോക്കിയേ. പക്ഷേ ഈ രണ്ടാമത്തതും ഹരേ കൃഷ്ണ പ്രഭു, രണ്ടാമത്തതും 8ഉം റോങ് ആണ്. എന്റെ അപ്പൊ 2-ന് എത്ര മാർക്ക് പറഞ്ഞത്? 2-ൽ 1 മാർക്ക്, 8-ന് പിന്നെ 1 മാർക്ക്. 9 മാർക്കല്ലേ? 2-ന് 1 മാർക്ക്. 2 8 എന്റെ സാർ 8-ന് 2 മാർക്ക്. 2-ന് 1 മാർക്ക്. ഒന്ന് പിന്നെ നവവിധ ഭക്തിയിൽ 8 എഴുതിയുള്ളൂ, ഒരെണ്ണം എഴുതിയില്ല. അപ്പൊ 8 മാർക്ക്. 8. ഹരേ കൃഷ്ണ. രമ രാജഗോപാൽ പറഞ്ഞു കേട്ടോ. 8. അർജുനൻ ആവശ്യപ്പെട്ട ഗൗർപൂജ. സരസ്വതി. ഹരേ കൃഷ്ണ. സരസ്വതി മാതാജി ഇല്ലേ?
സത്യഭാമ 7 7. ശ്രീദേവി MK 10 ശ്രീദേവി R ശ്രീദേവി R ഉണ്ടോ? ഹരേ കൃഷ്ണ മാതാജി ആ 10 മാർക്ക്. കഴിഞ്ഞ പ്രാവശ്യം എഴുതിയിട്ടില്ലേ ശ്രീദേവി മാതാജി? കഴിഞ്ഞ പ്രാവശ്യം എഴുതിയില്ല മാതാജി. എഴുതിയില്ല. വത്സലകുമാരി ആ. വത്സലകുമാരി മാതാജി വീഡിയോ വത്സലകുമാരി മാതാജി ഇല്ലേ മാതാജി? ഇല്ല. ഇനി ആരുടെയൊക്കെ പേര് പറയാത്തെ? ലീല. എത്രയാ? ലീല എം എത്രയാ ലീല MK? മാർക്ക് പറയൂ. ഹരേ കൃഷ്ണ. മാർക്ക് പറയൂ മാതാജി. 9. പ്രീത ജയൻ മാതാജി ആരെങ്കിലും ഒരാൾ പറയൂ. പ്രീത ജയൻ എത്രയാ? 7. അനിത ഉണ്ടോ? അനിത ഇല്ല. കൃഷ്ണപ്രിയ കൃഷ്ണപ്രിയ 9. രവിത 8. മനീഷ് മോഹൻ ഉണ്ടോ? ലളിത ഉണ്ടോ? ലളിത ഇന്നത്തെ ഡേറ്റ് ലളിത എത്രയാ? ഹരേ കൃഷ്ണ. ലളിത മാതാജി എത്രയാ? ഹരേ കൃഷ്ണ. ലളിത മാതാജി മാർക്ക് എത്രയാ? ഒരു സബ്മിറ്റേ വന്നോളല്ല, മറ്റേ സബ്മിറ്റ് വന്നില്ല. ഒരു സബ്മിറ്റേ വന്നോളൂ. ഇൻവാലിഡ് ഡേറ്റ് ആണോ? ഇൻവാലിഡ് ഡേറ്റ്. ലളിത മാതാജിയുടെ മാർക്ക് എത്രയാ? ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുക, കേൾക്കുന്നില്ല. ഉണ്ട് മഞ്ജു മഞ്ജു ഉണ്ടോ? ഇല്ല തോന്നുന്നല്ലേ. മഞ്ജു ഇല്ല. മാതാജി ലീല MK ലീല MK 9 അല്ലേ പറഞ്ഞേ? 10. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 10. അനിത ഇല്ല. പിന്നെ ലളിത പറഞ്ഞില്ല. മനീഷ് മോഹൻ ഇല്ല. മഞ്ജു ഇല്ല. സരസ്വതി പറഞ്ഞില്ലല്ലോ. സരസ്വതി മാതാജി മ്യൂട്ട് ചെയ്ത് വെച്ച് കേൾക്കുന്നുണ്ടാവില്ലേ? സരസ്വതി മാതാജി മ്യൂട്ട് ചെയ്താലും കേൾക്കാവല്ലോ. ഉഷയില്ല. ഉഷയില്ല. ഉഷാദേവി. വത്സലകുമാരി ഇല്ല. വീഡിയോ ഓഫ് ചെയ്തിട്ട് മ്യൂട്ട് ചെയ്തിട്ട് മാറുന്ന. വത്സലകുമാരി ഇല്ല. വനജയും പറഞ്ഞില്ല. വനജ ഉണ്ടോ? വനജ ഇനി ഇതില് പറയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി മാതാജി. അതിന് ആരെങ്കിലും വിളിക്കാത്ത പേരുണ്ടെങ്കിൽ പറയൂ. മാതാജി ഒന്ന് മാർക്ക് പറഞ്ഞിരിക്കും എല്ലാവരും ഒന്ന് ജസ്റ്റ്. അപ്പൊ എല്ലാവരും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പറയാം. ഓരോരുത്തരുടെ പേര് വിളിച്ചിട്ട് ഞാൻ എഴുതിയത് പറയാം. ലീല MK 10, പ്രീത ജയൻ 7, രാമചന്ദ്രൻ 8, റാണി 9, ശ്രീജ 8. രാമചന്ദ്രൻ 10 ആണോ? അതെ. ഓക്കെ. ഹരേ കൃഷ്ണ. റാണി 9, ശ്രീജ 8, ഇന്ദിരാദേവി 10, കൃഷ്ണപ്രിയ 9, ലീലാമണി 8, ലിനി മിത്ര 9,
മിനി മുരളീധരൻ 8, നിഷാദ് ആലക്കോടൻ 8, രവിത 8, രമ രാജഗോപാൽ 8, രമാദേവി 9, ശാന്ത 8, സത്യഭാമ 7, സൗദാമിനി 9, ശ്രീദേവി MK 10, ലതിക 10, ബിന്ദു 8, അർച്ചന 8, കൃഷ് 9, ശ്രീദേവി 10. ഇനി ആരുടെയെങ്കിലും പേരുണ്ടോ? മാതാജി വത്സലകുമാരി 10 ആട്ടോ മാതാജി. ഹരേ കൃഷ്ണ. ശരി ശരി, വത്സലകുമാരി 10. ഇനി ആരുടെയെങ്കിലും ഉണ്ടോ? എന്റെ നെറ്റ് പോയായിരുന്നു, ഇടയ്ക്ക് ഒന്ന് നെറ്റ് പോയി. ഓ അത് ശരി, അത് ഹരേ ശരി. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി ആരുടെയെങ്കിലും ഉണ്ടോ പറയാത്തത്? സരസ്വതി മാതാജി ഉണ്ടോ? വനജ മാതാജി ഉണ്ടോ? ഓക്കെ ശരി മാതാജി. പ്രഭുജി അപ്പൊ അർജുനൻ ആവശ്യപ്പെട്ട ഹരേ കൃഷ്ണ, എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. ഈ അർജുനൻ ആവശ്യപ്പെട്ട രൂപം അതിനകത്ത് ചതുർഭുജ രൂപം കാണാൻ ആദ്യം പറഞ്ഞത്. അർജുനൻ പിന്നെ കാണാൻ ചതുർഭുജ രൂപം കൃഷ്ണൻ കൈക്കൊള്ളുന്നു അങ്ങനെ പറയുന്നുണ്ട്. അർജുനൻ ശാന്തനായത് ഏത് രൂപം കണ്ടപ്പോഴാണ്? ശ്യാമരൂപം. അല്ലല്ലോ ക്വസ്റ്റ്യൻ ചോദിച്ചത്, ഏത് രൂപം കാണാൻ. അതുകൊണ്ടാണ് ചതുർഭുജ ബാഹു എന്ന് നമ്മൾ പറഞ്ഞത്. അതെ അത് തന്നെ. ചതുർഭുജ എത്ര പേര് എഴുതി? ഞാൻ എഴുതി. ചതുർഭുജം പിന്നെ ശ്യാമസുന്ദര രൂപം. രണ്ടാമത് ശ്യാമസുന്ദരം പിന്നീട് ശാന്തനാക്കാൻ വേണ്ടിയാ കാണിച്ചത്. അർജുനനെ ശരിക്കും കാണാൻ ആഗ്രഹിക്കുന്നത് ശ്യാമസുന്ദര ചതുർഭുജ രൂപം പറയുന്നുണ്ട് പ്രഭുജി. കാരണം ചതുർഭുജ രൂപം ഭക്തനെ ശരിക്കും കാണാൻ ആഗ്രഹിക്കുന്നത് ശ്യാമസുന്ദര രൂപമാണ്. ഒരു ഭക്തനെ സംബന്ധം പലപ്പോഴും ക്ലാസ്സിൽ പറഞ്ഞാണ്. ശ്യാമസുന്ദര രൂപമാണ് ശരിക്കും ഒരു ഭക്തനെ ആഗ്രഹിക്കുന്നത്. എപ്പോഴും ക്ലാസ്സിലെ അത് പറഞ്ഞ പോയിന്റ് പറയുമ്പോ ശരിയാണ്. അർജുനനെ അത് ആഗ്രഹിക്കുന്നു പറയുന്നുണ്ടെന്ന് വെച്ചാൽ അർജുനന് അയാ വിശ്വരൂപം കാണുമ്പോൾ പേടി കാരണം കൊണ്ട് താഴത്തെങ്കിലും വരാന്ന് പറയുന്നത്. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, ചതുർഭുജ രൂപം പറഞ്ഞവര് എത്ര പേര് പറഞ്ഞിരിക്കും. മാതാജി ഒരു മാർക്ക് കൂടുതൽ കൊടുത്തിരിക്കും. ഓക്കെ, രമാദേവി മാതാജിക്ക്. പിന്നെ ആരാ ചെയ്തത്? രവിത. ഓക്കെ, ശാന്ത മാതാജി, അർച്ചന, നിഷാദ് പ്രഭു, നമ്മളൊന്ന് ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തപ്പോൾ ഇതാ ആൻസർ പറഞ്ഞു. ഇപ്പൊ ഓൾ പ്രൊമോഷൻ ആയി. ഹരേ കൃഷ്ണ പ്രഭു, ഞാനും എഴുതിയതാണ്. നിങ്ങൾ ആ കറക്റ്റ് ആ ശ്ലോകത്തിന്റെ ബേസിൽ തന്നെ പറഞ്ഞു. ശരി, കുഴപ്പമില്ല. ശരിക്കും ഭഗവാൻ കാണാൻ ആഗ്രഹിക്കുന്നത് ശരിക്കും അർജുനൻ കാണാൻ ആഗ്രഹിക്കുന്ന ശ്യാമസുന്ദരം. അത് ഫസ്റ്റ് ലെവലിൽ നിന്ന് പിന്നെ അടുത്ത ലെവലിലേക്ക് വരികയാണ്. മറച്ച് ഏത് രൂപം കാണിക്കണമെന്നാണ് അർജുനൻ പറയുന്നത്. പിന്നെ 6ാമത്തെ ക്വസ്റ്റ്യൻ ഭഗവാന്റെ ഏത് രൂപം ദർശിച്ചാണ് അർജുനൻ ശാന്തനായത്. ശരി, എന്തായാലും കുഴപ്പമില്ല. നിങ്ങൾ കറക്റ്റായിട്ട് വായിക്കുന്നുണ്ട്, ശരിക്കും മനസ്സിലാവാൻ നോക്കുക. ഹരേ കൃഷ്ണ. ഇങ്ങനെ തന്നെ ചെയ്യണം, മനസ്സിലായ? ഇതിന് വേണ്ടത്, ഇതിന് നമ്മൾ ഡിസ്കഷൻ വെക്കുന്നത് പോയിന്റ്സുകൾ അതേപോലെ തന്നെ ചെയ്യണം. ഹരേ കൃഷ്ണ. നല്ല കാര്യം. ഇത് 11ാം അധ്യായത്തിൽ ഇത് രണ്ടും ചോദ്യങ്ങളുണ്ട്. 5ഉം 6ഉം അത് രണ്ടുമാ. ഓക്കെ ഓക്കെ, ശരി ശരി. 15ാം അധ്യായം. കഴിഞ്ഞ പ്രാവശ്യത്തില് ഡിവോട്ടീസിന്റെ എല്ലാം കൂടിയ നമ്മളെ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തവര് കഴിഞ്ഞ പ്രാവശ്യം എത്ര പേര്? കഴിഞ്ഞ പ്രാവശ്യം 28 പേര് തന്നെ. 28. ഇപ്രാവശ്യം ഇപ്പോഴും അത് തന്നെ 27. 27. അപ്പൊ സെയിം തന്നെ. അതില് പക്ഷെ 2 പേര് പറഞ്ഞില്ല, വനജ പറഞ്ഞില്ല, സരസ്വതി പറഞ്ഞില്ല. അപ്പൊ 25. ഓക്കെ ഓക്കെ, ഹരേഷ്, കുഴപ്പമില്ല. എന്നാലും പോകുന്നുണ്ട് നമ്മള്. ഇപ്പൊ ലാസ്റ്റ് വരെ നമുക്ക് ഇങ്ങനെ എത്തിക്കാം. ഭഗവാന്റെ അടുത്ത് നമ്മള് പറയുന്ന അങ്ങനെ തന്നെയാണ്. ഒരു ട്രെയിനിൽ കയറി ഇരിക്കാൻ, ഇടയ്ക്കിട്ട് ഇറങ്ങി പോയിരുന്നാ പറയാ ഭഗവാന്റെ അടുത്തേക്ക് പോകുമ്പോ. അതുപോലെ ലളിത പറഞ്ഞില്ല, ലളിത ഉണ്ടായിരുന്നു, മാർക്ക് പറഞ്ഞില്ല.
അപ്പൊ ശരി. അപ്പൊ മാതാജി നോട്ട് ചെയ്ത് നമുക്ക് ഇനി അടുത്തതും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ അതിന്റെ ഫൈനലൈസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് എല്ലാവരും കുഴപ്പമില്ലാത്ത മാർക്ക് വാങ്ങിച്ചു. നമ്മളിത് എല്ലാവരും നോട്ട് ചെയ്യുന്നുണ്ട്, ശരിക്കും വായിക്കുന്നുണ്ട് ബുക്ക്. അതെനിക്ക് മനസ്സിലായി ഹരേഷ്ണ. എല്ലാവരും ബുക്ക് വായിക്കണം. അതിനും കൂടിയാണ് നമ്മൾ ഈ എക്സാം എടുക്കുന്നത്. പിന്നെ ഇത് എഴുതുമ്പോൾ മീൻസ് മാർക്ക് ലിസ്റ്റ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യും. മാർക്ക് ലിസ്റ്റ് സർട്ടിഫിക്കറ്റിന് വേണ്ടി നമ്മൾ ആ മാർക്ക് അവിടെ കൊടുക്കണം. അപ്പൊ അതും കൺസിഡറേഷൻ ആണ്. അപ്പൊ ഒരു മിനിമം മാർക്ക് നമുക്ക് മസ്റ്റാണ്. നമ്മൾ അതെല്ലാതും അതും കൂടെ നമ്മൾ ബേസ് എടുത്തിട്ട് എക്സാം ചെയ്യേണ്ടത് കാര്യമുണ്ട്. ഹരേ കൃഷ്ണ പ്രഭു, നാളത്തെ ഗീതാ പാരായണം എല്ലാവരും ഉണ്ടല്ലോ, പേര് തന്നവരൊക്കെ ഉണ്ടല്ലോ, ആരും വരാതിരിക്കരുത് കേട്ടോ. ഹരേ കൃഷ്ണ മാതാജി 2 മണിക്കല്ലേ മാതാജി? ഹരേ കൃഷ്ണ. 2 മണി. അപ്പൊ ഈ 14 അധ്യായം ഒക്കെ ആകുമ്പോ എത്ര 3 മണിയാവോ? അതിന്റെ സമയം 4:30 റൂമിലായിരിക്കുമോ? 4:30 ആവൂട്ടാ. റൂമിലായിരിക്കും അതോ പ്രഭു? അതൊന്ന് പറയൂ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഒരു സെക്കൻഡ് മാതാജി, ഒരു സെക്കൻഡ്, 1 സെക്കൻഡ്. ശരി ശരി. പ്രണവനം കീർത്തനം വന്ദനം അർച്ചനം സഖ്യം അത്ഭുതം ശൃംഗാരം അപ്പൊ നാളെ എല്ലാവരും ഏകാദശി വ്രതം അനുഷ്ഠിക്കാൻ പറ്റുന്നവര് അനുഷ്ഠിക്കാം. കാരണം നമ്മള് ഭക്തിയിലെ മാർഗത്തിലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്റ്റെപ്പാണ് ഏകാദശി വ്രതം. അപ്പൊ നമുക്ക് അതില് ചെയ്യേണ്ട 2-3 കാര്യങ്ങൾ ജസ്റ്റ് ഞാനൊന്ന് പറയാം. നമ്മള് ജനറൽ ആയിട്ട് പറയുമ്പോൾ നമ്മള് ശരിക്കും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒന്നും കഴിക്കാൻ പാടില്ല. നമ്മൾ നിർജ്ജലാണ്, അതിന് ഏറ്റവും ബെറ്റർ. അപ്പൊ നമുക്കത് പറ്റില്ലെങ്കിൽ അതിനെല്ലാം താഴ്ത്താം, വെള്ളം കുടിക്കാം. പിന്നെ അതിനെല്ലാം താഴ്ത്താം, അതെന്താണ് ഫലം, അത് ഫ്രൂട്ട്സും കാര്യങ്ങളും കഴിക്കാം. പിന്നെ ഒന്നുകൂടെ താഴ്ത്താം, അതാണ് നമ്മൾ അരി പദാർത്ഥം ഉപയോഗിച്ചിട്ട് കിഴങ്ങ് അങ്ങനത്തെ പദാർത്ഥങ്ങൾ ഉപയോഗിക്കാം. അതാണ് നമ്മളെ ഭക്ഷണ പദാർത്ഥത്തിന്റെ കാര്യങ്ങൾ. അപ്പൊ നമ്മളെ ശരീരം എങ്ങനെയാണ് സെറ്റ് ആവണം അതിനനുസരിച്ച് ചെയ്യാം. പിന്നെ മെഡിസിനൊക്കെ കഴിക്കണവര് ശ്രദ്ധിക്കുക, നമ്മള് ആ ദിവസം ഫാസ്റ്റിനേലും ഇമ്പോർട്ടൻസ്, ഭഗവാന്റെ നാമങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാം. ഇപ്പൊ ചിലവർക്ക് അസുഖങ്ങളൊക്കെ ഉണ്ടാവും, നമുക്ക് ഏജ് വരുമ്പോ അതിൻ്റെതായ പ്രോബ്ലംസ് ഉണ്ടാവും. അപ്പൊ എന്താ കഴിഞ്ഞാൽ അതിന് നമ്മള് ആഹാരത്തിനല്ല ഇമ്പോർട്ടൻസ്, നമ്മൾ ഇമ്പോർട്ടൻസ് അന്നത്തെ ദിവസം ഭഗവാന്റെ നാമത്തിനും ആത്മീയ ഗ്രന്ഥങ്ങളും വായിക്കാൻ വേണ്ടി കൂടുതൽ ഉപയോഗിക്കാം. അപ്പൊ നമ്മള് ഏകാദശി വ്രതം നമുക്ക് ഇത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും ഏത് ചെയ്യണം, നമ്മള് നാമജപം അന്ന് ജപിക്കുന്നത് സാധാരണ ദിവസങ്ങളിൽ നമ്മ 16 അല്ലെങ്കിൽ 8 എത്രയാണെന്ന് അത് ഒരു ഒന്നെങ്കിലും കൂടുതൽ ശ്രമിക്കുക. അതായത് അതിൽ നിന്നൊരു വ്യത്യാസം, സാധാരണ ദിവസത്തിൽ നിന്ന് ഒരു വ്യത്യാസം നമ്മൾ അന്നത്തെ ദിവസത്തിന് കൊടുക്കണം ഭഗവാന്റെ കാര്യത്തിന്. അന്നത്തെ ദിവസം നമ്മൾ സാധാരണ ചെയ്യുന്നതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിരിക്കും. അതാണ് ഏകാദശി വ്രതത്തിന്റെ പ്രത്യേകത. വെള്ളം കുടിച്ചൂടെ പ്രഭുജി? വെള്ളം കുടിക്കാം. ഞാൻ പറഞ്ഞത് അത് നമ്മളെ ശരീരം എങ്ങനെയാണ് അതേപോലെ തന്നെ ചെയ്യാം. മനസ്സിലായോ? ഞാൻ പറഞ്ഞ ഒന്നും കഴിക്കാതിരുന്ന ഏറ്റവും ബെറ്റർ. ഫസ്റ്റ് അത് കഴിഞ്ഞിട്ട് പറ്റില്ല, അതിന് ഞാൻ പറഞ്ഞത് ഇപ്പൊ എനിക്ക് പറ്റാം. കാരണം ഞാൻ പിന്നെ എന്റെ ബോഡി അനുസരിച്ച് ഓരോരുത്തർക്ക് ബോഡിയാണ്, മനസ്സിലായി? നമുക്ക് നമ്മുടെ ഏജ്, നമ്മുടെ ബോഡിയുടെ സംഗതി, ഇതൊക്കെ നമ്മളെ ഡിപ്പെൻഡ് ആണ്. അതിന് പറഞ്ഞാൽ നമ്മൾ ചെയ്യാൻ പറ്റാത്ത നമ്മൾ ചെയ്യരുത്. അതും കൂടി ഞാൻ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് പക്ഷെ അതിന്റെ റൂള് പറയുന്നതാണ്. ജനറൽ ആയിട്ട് പറയുമ്പോ ശരിക്കും ഏകദേശ വ്രതം അതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളം കുടിച്ചു ചെയ്യാം. പിന്നെ നമുക്ക് ഫ്രൂട്ട്സ് കഴിച്ചിട്ട് ചെയ്യാം. പിന്നെ ധാന്യങ്ങൾ ഒഴിവാക്കിയിട്ട് ചെയ്യാം. കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പൊ സാധാരണ ജനറൽ ആയിട്ട് എല്ലാവരും ചെയ്യുന്നത് കിഴങ്ങ് അതായത് ധാന്യങ്ങൾ മാത്രം ഉപേക്ഷിച്ചിട്ടുള്ള ഏകാദശി വ്രതമാണ് സാധാരണ എല്ലാവരും ചെയ്യാം. നിർജ്ജലൊന്നും ആരും ചെയ്യാറില്ല. ജനറൽ വളരെ അപൂർവം ചെയ്യുന്നവരുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. സാധാരണ നമ്മളെ പോലുള്ള എല്ലാവരും ചെയ്യേണ്ടത് അന്നത്തെ ദിവസം പ്രത്യേകിച്ച് ധാന്യങ്ങൾ, പയറ് വർഗ്ഗങ്ങള്, അതുപോലെ തന്നെ അരി, അങ്ങനത്തെ ഗോതമ്പ്, ഇതൊക്കെ ഒഴിവാക്കിയിട്ട് അന്ന് ഫ്രൂട്ട്സ് അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ ഉപയോഗിക്കാം. എന്താ ചക്ക കഴിക്കാം. ഫ്രൂട്ട്സ് ആണ് എല്ലാവരും. രാവിലെ എനിക്ക് 6 മണിക്കാണ് തോന്നുന്നത്. അപ്പൊ അത് ഹരേ കൃഷ്ണ 6 മണി അല്ലേ? 6 മണി. അതായത് സൂര്യോദയത്തിന് ശേഷം, അങ്ങനെയാണ് അതിന്റെ കണക്ക് വരുന്നത്.
അപ്പൊ നമ്മള് സൂര്യോദയത്തിന് അപ്പൊ നമ്മൾ അങ്ങനെ ചെയ്ത് നമ്മളത് അപ്പൊ 11 അങ്ങനെ നമ്മൾ ചെയ്യുക. 11 ഭക്ഷണം കഴിച്ചിരിക്കുക എന്നല്ല അതിന്റെ മീനിങ്. നമ്മൾ ജനറൽ ആയിട്ട് പറയുന്നത്. അപ്പൊ അന്നത്തെ തലേദിവസം കുറച്ച് ലൈറ്റ് ആയിട്ട് കഴിക്കാം, അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ ആണെങ്കിലും അന്നത്തെ ദിവസം സൂര്യോദയത്തോട് സ്റ്റാർട്ട് ആവണം ശരിക്കും, കറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. ഹരേ കൃഷ്ണ പ്രഭു, ഹരേ കൃഷ്ണ. ഒരു കാര്യം പറയണ്ടായിരുന്നു. അതെ, നാളെ ഞങ്ങളുടെ സത്സംഗം ഉണ്ട്. അപ്പൊ ഞാൻ അവിടുന്ന് വരുമ്പോ ഒരു 2-2:15 ആവും. അപ്പൊ ഞാൻ പ്രീതാജാനോടും രമാദേവി മാതാജിയോടും പറഞ്ഞിട്ടുണ്ട് സ്റ്റാർട്ട് ചെയ്തോളാനായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. സ്റ്റാർട്ടിങ്ങില് പ്രഭു ഉണ്ടാവുമല്ലോ. എനിക്കും ഒരു ഇത് പോണം, ഇവിടെ ഇസ്കോൺ ക്ഷേത്രത്തിൽ പോവും. അപ്പൊ അതിനനുസരിച്ച് ഞാൻ എന്തായാലും ഓൺലൈനിൽ നിൽക്കാം, അങ്ങോട്ട് പോയിട്ടുണ്ടാവും. ശരി, ഞാൻ ട്രൈ ചെയ്യാം. എന്തായാലും 2 പേര്, പ്രീതി മാതാജിയും പിന്നെ രമാമതി മാതാജിയും ഉണ്ടാവല്ലേ? അപ്പൊ 2 പേരുണ്ടാവുമ്പോ പിന്നെ മിസ് ആവൂലല്ലോ. അപ്പൊ ഒന്ന് മാനേജ് ചെയ്താൽ മതി. എല്ലാവരുടെയും പേര് ഞാൻ ഇട്ടത് പ്രഭു കണ്ടല്ലോ. കണ്ട് ഞാൻ. അപ്പൊ അപ്പോഴേക്കും ഞാൻ എത്തും എന്തായാലും. ശരി, ഹരേ കൃഷ്ണ, കുഴപ്പമില്ല. 2 പേരും ഒന്ന് നോക്കിയാൽ മതി. അപ്പൊ നാളെ ഏകദേശ വ്രതത്തിനെ പറ്റി പറഞ്ഞു വന്നത് ഇത്രയാണ്. അപ്പൊ അന്ന് നമ്മൾ സാധാരണ ജനറൽ ആയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം ഇത്രേ ഉള്ളൂ. സാധാരണ ഈ ധാന്യങ്ങള് അതേപോലെ തന്നെ മറ്റുള്ള പയറുവർഗ്ഗങ്ങൾ അന്ന് ഒഴിവാക്കി അത്രയും ചെയ്താൽ മതി ജനറൽ ആയിട്ട്. അത്രയും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് ആയി നമുക്ക്. പിന്നെ ഒക്കെ കുറച്ചും കൂടി ഫ്രൂട്ട്സും അങ്ങനെ ഒത്തിരിക്ക് ഇപ്പൊ കിടക്കണ്ട നമ്മള്. അപ്പൊ നാളത്തെ ദിവസം നമ്മൾ ചെയ്യേണ്ടത് ഗ്രന്ഥപാരായണം, അതുപോലെ തന്നെ നാമജപം, അതേപോലെ തന്നെ ശ്രവണങ്ങള്, ക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ പറ്റണമെങ്കിൽ ക്ഷേത്രങ്ങൾ, വിഷ്ണു ക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ പറ്റുന്ന വിഷ്ണു ക്ഷേത്രങ്ങൾ സന്ദർശിക്കാം. ഈ 3 കാര്യം അന്നത്തെ ദിവസത്തിൽ കുറച്ചും കൂടെ ഭൗതിക കുറച്ച് ആത്മീയത അന്നത്തെ ദിവസം കൂട്ടാം. പിന്നെ കുറച്ചും കൂടെ പവർ ഉള്ളവർക്ക് അതിനനുസരിച്ച് ചെയ്യാം. എല്ലാവരും ചെയ്യരുത്. നമ്മൾ ഏജിടാകുമ്പോൾ പിന്നെ മെഡിസിൻ കഴിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ വേറൊരു പോയിന്റ് പറഞ്ഞു വരുന്നത്, നമ്മൾ യമനിയമങ്ങൾ പറയുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞൊന്നറിയില്ല. യമനിയമങ്ങൾ പറയുമ്പോൾ നമ്മൾ മാംസമൊക്കെ ഉപയോഗിക്കുന്നവരുണ്ടാവും. അപ്പൊ അവര് പെട്ടെന്ന് നമുക്ക് സ്വിച്ച് ഇട്ട പോലെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് നമ്മള് നാമത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കാം. മറ്റുള്ളത് അത് ഇമ്പോർട്ടൻസ് ഇപ്പൊ കൊടുക്കണ്ട. അതായത് നമ്മൾ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അതിപ്പോ തൽക്കാലത്തേക്ക് ഉപയോഗിച്ച് പോയിക്കോ. അത് കഴിഞ്ഞിട്ട് എന്താണ്, നമ്മള് നാമജപം കൂടുന്നതോടുകൂടി ഇതിനോടുള്ള ഇൻട്രസ്റ്റ് തനിയെ കുറയും. നമ്മൾ അങ്ങനെ ഒരു ലെവലിൽ എത്തുമ്പോൾ പതുക്കെ സ്റ്റോപ്പ് ചെയ്തത്. അത് നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് സ്റ്റോപ്പ് നമ്മൾ ചിലപ്പോൾ ചിലവർക്ക് അത് ശരീരമായിട്ടും ചിലവർക്ക് സംഭവിക്കാം. അപ്പൊ അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അപ്പൊ നമ്മള് അതിന്റെ ഇത് എടുക്കേണ്ടി വരും. എന്താ പറയാ, അതിനുള്ള ഇപ്പൊ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് പെട്ടെന്ന് ഒരു ചേഞ്ചസ് വരുമ്പോ ഏജ്ഡ് ആയിട്ടുള്ളവർക്കും കുറച്ച് അങ്ങനത്തെ ഉള്ളവർക്കൊക്കെ ചെറിയ ഇഷ്യൂസ് വരാം. അപ്പൊ എന്താണ്, ഗ്രാജുവലി ആയിട്ടായിരിക്കണം അത് സ്റ്റോപ്പ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അതിന്റെ ഇൻടേക്ക് നമ്മൾ അതിനനുസരിച്ച് എടുക്കണം. അപ്പൊ നമുക്ക് പ്രോട്ടീൻസിന്റെ കുറവ്, അപ്പൊ അത് നമ്മൾ അതിനനുസരിച്ചുള്ള സാധനം. അപ്പൊ ചിലവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാത്രം സ്റ്റോപ്പ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ബാക്കി നമ്മൾ കഴിക്കാണ്ടിരിക്കും. അങ്ങനെ ചെയ്യരുത്. അത് പ്രഭുസ്വാമി ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ലക്ഷ്യം ഭക്തിയാണ്. അന്ന് വെജിറ്റേറിയൻ ആവാ അല്ലെങ്കിൽ ഡയറ്റ് കൺട്രോളും അല്ല. അപ്പൊ നമ്മള് ഭക്തിയിലേക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോ ഇത് തന്നെ വന്നുകൊള്ളും. അപ്പൊ അത് നമ്മള് പതുക്കെ അതിലേക്ക് മാറണം, അത്രേ ഉള്ളൂ. ഭക്ഷണം ഭഗവാന് സമർപ്പിച്ചിട്ടെന്ന് പറഞ്ഞപ്പം സ്വാഭാവികമായിട്ടും നോൺ വെജിറ്റേറിയൻ ഉപേക്ഷിക്കുമല്ലോ. അതന്നെ, അതെന്ന് പറഞ്ഞ ആ സ്റ്റെപ്പിലേക്ക് നമ്മൾ ഇറങ്ങും. ഇപ്പൊ എല്ലാവർക്കും ആ ലെവലിൽ ആയിരിക്കണം എന്നില്ല. ഞാൻ ജനറൽ ആയിട്ടാണ് പറഞ്ഞു. ഇപ്പൊ എല്ലാവരും ഒരേപോലെ ആയിരിക്കുന്നില്ല. ചിലവർ ഇപ്പോഴേ തന്നെ എല്ലാം സ്റ്റോപ്പ് ചെയ്ത് 16 മാല ജപിക്കുന്ന അല്ലെങ്കിൽ 8 മാല ജപിക്കുന്നുള്ള പ്രസാദം ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. അല്ലെ ചിലര് ചെയ്യാത്തവരൊട്ടുണ്ടാവും, ചിലപ്പോൾ നാമം ജപിക്കാത്തവരുണ്ടാവാം. അങ്ങനെ ഇപ്പൊ നമ്മുടെ ക്ലാസ്സിൽ പല ലെവലിലുള്ള ആൾക്കാരുണ്ട്. അപ്പൊ ജനറൽ ആയിട്ട് പറയുന്നത്, നിങ്ങൾ അതൊന്നും പേടിക്കണ്ട. പറയില്ലേ, നമ്മള് നാമം ജപം സ്റ്റാർട്ട് ചെയ്യാം ഇനീഷ്യലായിട്ട്. ഞാൻ പറഞ്ഞു 4 മാലയിൽ നമ്മൾ 4 മാല നമ്മൾ ജപിക്കാം. അത് നമ്മളെ മൈൻഡിൽ സെറ്റ് ചെയ്യാം. 4 മാല ഡെയിലി നമ്മൾ കാലത്ത് 2 വൈകിട്ട് അതിൽ കൂടുതൽ ജപിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ പ്ലസിലേക്കാണ് പോണത്. നമ്മൾ പിന്നെ കുറച്ചും കൂടെ കഴിയുമ്പോൾ നമ്മൾ പറയും ചായയും കാപ്പിയും നിർത്താൻ പറയും. അപ്പൊ നമ്മൾ ചായയും കാപ്പിക്ക് തന്നെ നിൽക്കും. പിന്നെ ഉള്ളി വെളുത്തുണ്ട് കഴിക്കാൻ പറയാം. പിന്നെ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് പറയും. അപ്പൊ അതൊക്കെ നമ്മൾ ഇപ്പോഴേ തന്നെ അല്ല, അതിന് പതുക്കെ നമുക്ക് അത് തന്നെത്താനെ നമ്മൾ അതിലേക്ക് വന്നുള്ളത്. അപ്പൊ നമ്മൾ ഇപ്പോഴേ തന്നെ, കാരണം ഭക്തി നമ്മൾ ആഗ്രഹത്തോടുകൂടി ചെയ്യണം. നിർബന്ധത്തോടുകൂടി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ടേസ്റ്റ് പോകും. അപ്പൊ ആദ്യം തന്നെ ഭഗവാനുള്ള ആഗ്രഹം നമ്മൾ ക്രിയേറ്റ് ചെയ്യാം. അതിനാദ്യം ചെയ്യേണ്ടത് നമ്മൾ. അപ്പൊ ബാക്കിയുള്ള പതുക്കെ പോയിക്കോളും. അല്ലെങ്കിൽ നമ്മൾ ഇത് മാത്രം പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രശ്നങ്ങൾ വരും. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ ഇത് ചെയ്യാനെന്നല്ല പറയുന്നത് ഞാൻ. ഇതിനാൽ ഇമ്പോർട്ടൻസ് ഭക്തിക്ക് നമ്മൾ കൊടുക്കണം.
വെജിറ്റേറിയൻ ആയിട്ട് ഇരുന്നുകൊണ്ട് മറ്റുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് ഭക്തി മുഴുവനും കിട്ടണമെന്നില്ല. ഓക്കെ, അപ്പൊ ഇത്തരം നാളെ അപ്പൊ അത് ഹരേ കൃഷ്ണ പ്രഭു ഒരു കാര്യം ചോദിച്ചോട്ടെ? നമ്മുടെ ഗ്രൂപ്പിലെ ഇപ്പൊ ഈ ഏകാദശിയുടെ ഒരു പോസ്റ്റർ പോലത്തെ ഇട്ടിരിക്കുന്നില്ലേ, കൃഷ്ണ രാധാറാണിയുടെ ഒരു പടമൊക്കെ വെച്ചിട്ട്? അപ്പൊ അതില് ഈ യോഗിനി ഏകാദശി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തില് പാണ്ഡവ നിർജ്ജല ഏകാദശി ഇട്ടിരുന്നത്. അപ്പൊ അതെന്താ ഉദ്ദേശിക്കണേ? ഭീമൻ അനുഷ്ഠിച്ചതിന്റെ അതായത് ഓരോ ഏകാദശിക്കും ഓരോ കഥകളുണ്ട്. ഇപ്പൊ ഓരോ ഏകാദശിക്കും ഓരോ കഥകളുണ്ട്. അപ്പൊ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം പാണ്ഡവ ഏകാദശി ഈ ഏകാദശി യോഗിനി ഏകാദശിന് അതിനൊരു കഥയുണ്ട്. ഒരു പുരാണങ്ങളിൽ ഓരോ കഥകളുണ്ട്. അതിന് എല്ലാത്തിന്റെയും നമ്മുടെ എല്ലാത്തിനും ഒരേ കഥകൾ ബേസ്, അതിനൊരു പേരുകൾ മാറണമെന്ന് മാത്രമല്ല യോഗിനി ഏകാദശി എന്ന് പറയുന്നത്. അതിന്റെ ഓരോ ഏകാദശി എന്ന് പറയുമ്പോൾ ഓരോ മാസത്തിലുള്ള ഏകാദശിയാണോ ഉദ്ദേശിക്കുന്നത്? ഒരു ഏകാദശി എന്ന് പറഞ്ഞ ഒരു മാസത്തിൽ 2 ഏകാദശി വരും. ഏകാദശി 11ാമത്തെ ദിവസമാണല്ലേ വരും. അപ്പൊ ഒരു മാസത്തിൽ 2 വരും. അപ്പൊ ഈ ഓരോ ഏകാദശിയും വെവ്വേറെ പേരുകളാണ് പറയാം. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പുരാണങ്ങളിലുള്ള കഥകളോട് ബേസ് ചെയ്തിട്ടാണ് ഓരോ ഏകാദശിയും പേരുകൾ വരുന്നത്. ഇപ്പൊ യോഗിനി ഏകാദശി, അതുപോലത്തെ നിർജ്ജല ഏകാദശി, അല്ലെങ്കിൽ വൈകുണ്ഠ ഏകാദശി, മോഹിനി ഏകാദശി, അങ്ങനെ പേരുകളുണ്ട് ഇതിനൊക്കെ. അപ്പൊ ആ മോഹിനി ഏകാദശി, അപ്പൊ മോഹിനി ഇതായത്, അല്ലെങ്കിൽ വൈകുണ്ഠ ഏകാദശി, അങ്ങനെ പല പേരുകൾ. അപ്പൊ ശരി, നമുക്ക് ഇന്ന് നിർത്താം. അപ്പൊ നാളെ എല്ലാവരും ഏകാദശി വ്രതം അനുഷ്ഠിക്കാൻ പറ്റുന്നവര് അനുഷ്ഠിക്കുക. അല്ല ഒന്നും ചെയ്യാൻ പറ്റുന്നവരിന് നാളെങ്കിലും മത്സ്യം മാംസം ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ നാളെ ഉപയോഗിക്കാതിരിക്കുക. അത്രയെങ്കിലും നമ്മൾ ചെയ്യും. ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ പിന്നെ നാമം ജപിക്കാൻ ശ്രമിക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ നാളെ എല്ലാവരും പാരായണത്തിന് വരാം. ഓക്കെ, നമുക്ക് നിർത്താന്ന്. ഹരേ കൃഷ്ണ. വാഞ്ചകൽപരൂപേഭ്യ പതിനാം ഭാവനേഭ്യ വൈഷ്ണവേഭ്യ നമനന്ദകോടി വൈഷ്ണവർക്ക് ദ്വാദിക്ക് ഗുരുദേവിക്ക് ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ.